ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു സൗമ്യമായ മുഖമായിരുന്നു നമ്മുടെ ഇന്ന് സ്ഥാനമൊഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗഗോയ്. നമുക്കറിയാം, അദ്ദേഹം വിരമിക്കുന്നതിന് മുമ്പ് അയോധ്യ ഉൾപ്പെടെ ലോകം തന്നെ ഉറ്റുനോക്കിയ നിരവധി കേസുകളിൽ വിധിപ്രസ്താവം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന ഒരു കാര്യം കൂടിയുണ്ട്. ആ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയായിരിക്കാം അദ്ദേഹം ഇന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്. നമുക്കറിയാം, അയോധ്യ തർക്കഭൂമി കേസ്, ശബരിമല യുവതീ പ്രവേശനത്തിൻ്റെ പുനഃപരിശോധന, അതിൽ റഫേൽ ഇടപാട്, അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ചൌക്കിദാർ ചോർഹെ എന്ന പരാമർശം, അങ്ങനെ എല്ലാ കാര്യങ്ങളും, റഫേൽ അഴിമതി, പ്രതിപക്ഷം ഉന്നയിച്ച റഫേൽ അഴിമതി വെറും പച്ച കള്ളമാണെന്ന് പറഞ്ഞ് തള്ളിയത് ഉൾപ്പെടെയുള്ള ചരിത്രപരമായ പല വിധികളും നടത്തിയ ചാരിതാർത്ഥ്യത്തോടുകൂടി അദ്ദേഹം ഇന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൻ്റെ പടികൾ ഇറങ്ങുന്നു. ജോലിസ്ഥലത്തെ അവസാന ദിവസവും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗഗോയ് ആയിരുന്നു സുപ്രീം കോടതിയിലെ ശ്രദ്ധാകേന്ദ്രം എന്ന കാര്യത്തിൽ ഇപ്പോൾ നിരവധി വാർത്തകൾ പുറത്തു വരുന്നു. തൻ്റെ പിൻഗാമിയായ SS ബോബ്ഡെയും അവസാനത്തെ ഔദ്യോഗിക ദിനത്തിൽ കോടതി മുറിയിൽ രഞ്ജൻ ഗഗോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. കോടതി മുറിയിൽ 4 മിനിറ്റ് അദ്ദേഹത്തിന് മുന്നിൽ ഹാജരാക്കിയ 10 കേസുകളിലും അദ്ദേഹം നോട്ടീസ് പുറപ്പെടുവിച്ചു. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം വിനിയോഗിക്കുമ്പോൾ നിശബ്ദത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചീഫ് ജസ്റ്റിസ് സംസാരിക്കുകയും ചെയ്തു. അയോധ്യ ഭൂമി തർക്ക കേസ്, റാഫേൽ പ്രതിരോധ കരാർ, ശബരിമല യുവതീ പ്രവേശനം, വിവരാവകാശ നിയമപരിധിയിൽ CJIA കൊണ്ടുവരിക തുടങ്ങിയ സുപ്രധാന കേസുകൾ പരിഗണിച്ച് തിരക്കേറിയ ഒരാഴ്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ. നവംബർ 17 അദ്ദേഹം ഔദ്യോഗികമായി വിരമിക്കുമെങ്കിലും ഇന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന പ്രവൃത്തി ദിനം. കാരണം നമുക്കറിയാം, നാളെ ശനിയാഴ്ചയാണ്, മറ്റേന്നാൾ ഞായറാഴ്ചയാണ്, അപ്പോൾ കോടതി അവധിയാണ്. ചില ബാറംഗങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ അതിരുകൾ മറികടക്കുന്നു. മൗനം പാലിക്കേണ്ടിടത്ത് ജഡ്ജിമാർ മൗനം പാലിക്കണം. ജഡ്ജിമാർ സംസാരിക്കുന്നില്ല എന്നല്ല ഇതിനർത്ഥം, എന്നാൽ അത് പ്രവർത്തനപരമായ ആവശ്യകത അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ജനാധിപത്യത്തിൽ ജുഡീഷ്യറിയുടെ സാധ്യതകളെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞ ഗഗോയ് മാധ്യമ പ്രസ്താവനകൾ നടത്തുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്നും കൂട്ടിച്ചേർത്തു. പൊതുജനവിശ്വാസത്തിലും സേവനത്തിലും കരുത്തുറ്റ ഒരു സ്ഥാപനത്തിലെ പദവിയാണ് താൻ തിരഞ്ഞെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഔദ്യോഗിക പദവിയിലെ അവസാന ദിവസം വിവിധ മാധ്യമങ്ങൾ അഭിമുഖങ്ങൾക്കായുള്ള അഭ്യർത്ഥനയുമായി ചീഫ് ജസ്റ്റിസിനെ സമീപിച്ചിരുന്നു. അതിനൊരു വിശദീകരണമായാണ് അദ്ദേഹം ഈ ഒരു കുറിപ്പ് തയ്യാറാക്കിയത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മാധ്യമങ്ങളുടെ അഭ്യർത്ഥനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്നതിനൊപ്പം പത്രമാധ്യമങ്ങളെ പ്രശംസിക്കുന്ന വാക്കുകളും ആ വിശദീകരണ കുറിപ്പിൽ ഉണ്ടായിരുന്നു. അങ്ങനെ രഞ്ജൻ ഗഗോയുടെ അവസാനത്തെ ഔദ്യോഗിക ജീവിതത്തിലെ ദിനം, ആ ദിനം ഒരു വളരെ സംഭവബഹുലമായി കടന്നുപോയിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടി നമുക്ക് പറയണം. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാകേഷ് ഖന്ന അദ്ദേഹത്തിന് ആശംസകൾ നേർന്നിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ജഡ്ജിമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതിന് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിലാണ് ചീഫ് ജസ്റ്റിസായി രഞ്ജൻ ഗഗോയി ഇന്ത്യൻ പരമോന്നത നീതിപീഠത്തിൻ്റെ അമരത്തേക്കെത്തിയത്. നമുക്കറിയാം, നിരവധി അനവധി സുപ്രധാനമായ, രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സുപ്രധാനമായ പല കേസുകളിലും ഒരു തീർപ്പുണ്ടാക്കി എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് വളരെ ബഹുമാന്യനായ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തന്നെ സൗമ്യ മുഖങ്ങളിൽ ഒന്നായ ശ്രീ രഞ്ജൻ ഗഗോയി പടിയിറങ്ങുന്നത്.